പക്ഷെ ഇക്കൊല്ലം ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 1 വരെ കർക്കിടകം പകുതി വരെ അത്ര മഴയൊന്നും ലഭിക്കില്ല. നല്ല ഉഷ്ണപ്രതീതി ഉണ്ടാവും. ഇവരെന്തൊരു തോൽവികളാ. കർക്കിടക മാസം രണ്ടാമത്തെ പകുതിയിൽ, അതായത് ആഗസ്റ്റ് 1 മുതൽ 17 വരെയൊക്കെ കുറച്ചൊക്കെ മഴ കിട്ടും. അടിപൊളി. ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ തനി രാവണൻ. അവിടെയും ചില കാര്യങ്ങളിലൊക്കെ ഈ കേരളത്തില് ധാന്യവിളകൾക്ക് അനുകൂലമാകും വിധത്തിലുള്ള മഴ ലഭിക്കും. ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഇമ്മാതിരി ടീമിന് എന്റെ കൈ കിട്ടി ഞാൻ അടിക്കും. നല്ല ഇടിയിടിക്കും. എന്റെ മനസ്സുകൊണ്ട് വിങ്ങിക്കൊണ്ടാണ് ഞാൻ എനിക്ക് വർത്തമാനം പോലും ശരിക്കും കിട്ടണില്ല. ഇനി ടെമ്പർ ഏറ്റാണ്ടിരിക്കുക. ഈ ദൈവങ്ങളെ കോപിപ്പിച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടി പെണ്ണുങ്ങളെ? നിങ്ങൾക്ക് എന്താ അയ്യപ്പനെ കാണാൻ പോവാണ്ട നിങ്ങൾക്ക് ഇത്ര ഒരു ഇളക്കം? ഒരു വടി കിട്ടുമോ? പിന്നെ വടി ഇവിടെ ഉണ്ട്. എന്തിനാ? ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ. ഈ ദൈവങ്ങളെ ദേഷ്യം പിടിപ്പിച്ചിട്ട് എന്തായിട്ട് ഇപ്പൊ എന്തായി? വട്ടാണല്ലേ. ഇപ്പൊ ആണുങ്ങൾക്കടക്കം പോവാൻ പറ്റാത്ത ആ അവസ്ഥയാക്കി വെച്ചില്ലേ നിങ്ങള്? അല്ലേ നിങ്ങൾക്കൊക്കെ ഇപ്പൊ സമാധാനമായോ? നീ എവിടെയൊക്കെ തട്ടിമറിഞ്ഞു വീഴാണ്. ഒരു പ്രാവശ്യം ഈ തള്ളയുടെ പുറത്ത് വീണിരുന്നെങ്കിൽ അടങ്ങാനായിട്ട്. ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ. ചേട്ടാ ചേട്ടാ കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ. അത് ശരി, ചത്തില്ലായിരുന്നോ? ഫോട്ടോ എടുക്കുമ്പോ പറഞ്ഞിട്ട് വേണ്ടേ? ഫ്ലാഷ് അടിച്ചപ്പോ അറിയാതെ കണ്ണൊന്ന് ചിമ്മിപ്പോയി. ഞാൻ വേറൊരു പോസ് തരാം. താങ്ക് യു. ഇത് നന്നായിരിക്കും. കവർ പേജ് ആയിട്ട് കൊടുത്തോളൂ. ഹെഡിങ് നന്നായിരിക്കണം. ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ? ഇവന്മാരൊക്കെ എന്ത് ബെടാ സാബല്ലേ ശരിക്കുള്ള സാബ്? ചിക്കൻ തറത്തി പഞ്ചാബി പോയിരിക്കുക.